ഹിമാലയൻ നദികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നീലയും പച്ചയും കലർന്ന തണുത്ത തെളിനീരാണ്. മഞ്ഞുമലകളിൽ നിന്ന് ഉരുകിയെത്തുന്ന വെള്ളം, പാറകളിൽ തട്ടി പാഞ്ഞൊഴുകുന്ന ശബ്ദം, കാടുകളും താഴ്വാരങ്ങളും ഇതെല്ലാം ചേർന്നതാണ് ഹിമാലയൻ നദികളുടെ സൗന്ദര്യം. എന്നാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് കിഴക്കൻ അരുണാചൽ പ്രദേശിൽ ഒരു നദിയുണ്ട്. ഇതിന്റെ നിറം മറ്റെല്ലാ നദികളിൽ നിന്നുമെല്ലാം വ്യത്യസ്തമാണ്. കാരണം ഈ നദി ചുവപ്പായാണ് ഒഴുകുന്നത്. ഇതാണ് രക്തത്തിന്റെ നദി എന്നറിയപ്പെടുന്ന ലോഹിത് എന്ന അത്ഭുത നദി. കിഴക്കൻ ടിബറ്റിലെ സായൽചു മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ലോഹിത് അരുണാചൽ പ്രദേശിലെ മഞ്ഞു പുതച്ച താഴ്വാരങ്ങളും മിഷ്മി കുന്നുകളും കടന്ന് ഏകദേശം 200 കിലോമീറ്ററോളം ഒഴുകി അസമിന്റെ സമതലകളിലെത്തി അവസാനം ബ്രഹ്മപുത്രയിലാണ് എത്തിച്ചേരുന്നത്. വാലോങ്, ഹവായ്, തേസു എന്നീ മനോഹര പ്രദേശങ്ങളിലൂടെ കുതിച്ചു പായുന്ന ഈ നദി പ്രകൃതിയുടെ വന്യതയുടെ പ്രതീകമാണ്. കുത്തനെ താഴേക്ക് പതിക്കുന്ന വെള്ളം, കാടുകളുടെ നിഗൂഢത എന്നീ സവിശേഷതകളാണ് ലോഹിത്തിനെ മറ്റെല്ലാ നദികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ നദിയുടെ ചുവപ്പ് നിറത്തിന് പിന്നിൽ ചില ശാസ്ത്രീയ കാരണങ്ങളുണ്ട്. ലോഹിത് താഴ്വാരയും മിഷ്മി മലനിരകളും ഇരുമ്പ് ധാരാളമുള്ള ലാറ്ററൈറ്റ് മണ്ണിനാൽ സമ്പന്നമാണ്. കനത്ത മഴയ്ക്ക് ശേഷം ഈ മണ്ണ് നദിയിലേക്ക് കലരുമ്പോൾ വെള്ളത്തിന് ചുവപ്പോ ഇഷ്ടിക നിറമോ ലഭിക്കുന്നു. അതുകൊണ്ടാണ് പല സമയങ്ങളിലും നദി രക്തം പോലെ ചുവന്നതായി കാണപ്പെടുന്നത്. എന്നാൽ ലോഹിത്തിനെ ചുറ്റിപ്പറ്റി പുരാണങ്ങളിലെ ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നു. വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ തന്റെ മാതാവായ രേണുകയെ വധിച്ച ശേഷം ആ പാപം കഴുകാൻ ഈ നദിയിൽ കുളിച്ചു എന്നാണ് വിശ്വാസം. മാതാവിന്റെ രക്തം നദിയിൽ കലർന്നതോടെയാണ് നദിക്ക് ചുവപ്പ് നിറം ലഭിച്ചതെന്നുമാണ് കഥ. ലോഹിത് താഴ്വാര പ്രകൃതി സ്നേഹികൾക്കും സസ്യശാസ്ത്രജ്ഞർക്കും ഒരു സ്വർഗമാണ്. പൈൻ കാടുകൾ, റോഡഡെൻഡ്രോൺ പൂക്കൾ, ഓർക്കിഡുകൾ, ഔഷധ സസ്യങ്ങൾ, അപൂർവ വന്യജീവികൾ എന്നിവയാൽ ഇവിടം ജൈവ വൈവിധ്യത്തിന്റെ വലിയ കലവറയാണ്. മിഷ്മി, ഗാംതി, സിംഫോ എന്നീ ഗോത്ര വിഭാഗങ്ങളുടെ സംസ്കാരവും ഈ പ്രദേശത്തെ കൂടുതൽ പ്രത്യേകതയുള്ളതാക്കുന്നു. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് ലോഹിത് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. എന്നാൽ അരുണാചലിലേക്ക് യാത്ര ചെയ്യാൻ ഇന്നർ ലൈൻ പെർമിറ്റ് നിർബന്ധമാണെന്ന കാര്യം മറക്കരുത്. പ്രകൃതിയും പുരാണവും ചരിത്രവും ഒരുമിച്ച് ചേർന്ന ഇന്ത്യയുടെ ഏറ്റവും വിചിത്രവും മനോഹരമായ നദികളിലൊന്നാണ് ലോഹിത്.